नमस्कार प्रिय सुहृत्तुक्कळे सीपी ट्रिक्स यूट्यूब चानल स्वागत या अनीश अब नाम संसा विषय एग्जर कुकरी चानल तुंगी अब विजिपा पटा अब निर्मी यूट्यूब कुकरी चानल अब ई कुरी चानल कुरे सक्सस कुरे फेलर कुरे व्यू अब इम मनसिंगे तुंगण वेवसर चलो नि वीडियो का अब तीर्च वीडियो उपकारप्रदा विश्वसो अब नमु क्यों निर यूट्यूब चानल कुरी चानल तुंगा उद्देशिक आदमी वे न्यक्त प्रिपरेशन अब एने प्रिपेर अप्लोड मुंधारण निर्णय प्ले लिस्ट क्रियेट प्ले लिस्ट यूट्यूब वीडियोसें और तरह प्ले लिस्ट अब चानल तुंग क्ले लिस्ट क्रियेट वीडियो अप्लोड प्ले लिस्ट क्रियेट पेलू अब अंबे निर्णय प्ले लिस्ट पेपरल वे अब नि प्ले लिस्ट और रूम मूं सेगमेंट अब यान ई कुरी चानल नमुक और पलतर वीडियो ऐटो बेसिकाइट वेज नोण वेज अल वेजिटेरियन फुड नोण वेजिटेरियन फुड अलग वे रीती ब्रेकफास्ट सेगमेंट लंच सेगमेंट डिन्नर सेगमेंट स्नैक सेगमेंट पटू अब ब्रेकफास्ट वरुद साधन कूड़ी आ प्ले लिस्ट अप्लोड पटू लंजि वरुद्ध आ सेगमेंट अप्लोड डिन्न वरुद्ध अद प्ले लिस्ट अप्लोड इत वे रीती सेगमेंट पिकल्स अब अचा और सेगमेंट को पटू स्वीट और सेगमेंट को पटू स्नैक्स और सेगमेंट को पटू इंने प्ले लिस्ट क्रियेट पटू वेपाल ओर सीसण वैस प्ले लिस्टा पटा ओण विभव अलग ओणम स्पेल ओणम सीरिस् अलग क्रिस्मस्पेल क्रिस्म सीरिस् ओणम सीरिस्ल्ह उपेरी वरक अव अलग शर्क वरटी आवाम चीड़ा अलग ओणम स्पेल पायसमसावाम इंप पालड आवाम अरीपायसम गोद पायसम इन सेगमेंट अब शुरू यूट्यूबर एनो थ्रेड स्वयं उ अब थ्रेडी का विषय अप्लोड विषय कहते ओर थ्रेडिया नि मनस अब अदान शोलव आयोर गुण अब पाचक शलियर ना संगीत महासागर पाचक नमुकोर डिश ताम स्थल आचार मलबार मेखल अवड़े तेज यूनिक विभव इंपं कोटयकार पाचक यूनिसेक्स आव आर्मी पाचक कड़ा इंप लेडीसी कुत कैर पाचक मेखल पुषंमा लॉकडउ कल कई वे सक्स चरित्रे अब अदे अब नमुक इन और फेस्टिवल रिलेटेड सेगमेंट पटो ओणाने विशु आने अलग क्रिस्मस आने बीफ स्पेल बीफ रोस्ट बीफ फ्रई बीफ करी इन अलग पोर्क रोस्ट पोर्क करी पोर्क विंदालू पर चिकन और विभव नमुक यानी कई दिवस यूट्यूब वीडियो चिकन बीर मैरिनेट ना अटी अब या वो नोकी वाले अटीर नभव नीपी अब नमुक कहे यूरोप्यन चानलसल कू इंडियन चानल आदमी या मलया चानल का अब अगले इनोवेटीवेट पे इोले इन ओरों ईटम्स को अम भय व्यूव क्यों अब एंपर या फेस्टिवल रिलेटेड कई कईटे रिलेटे पटू बीफ सेगमेंट पटो बीफि ते पलतर ईटम्स इंप ओरा नि प्राय अम्मो अलग वलियम्मो वे प्रत्येक टेस्ट आनंद रुचि अलग इन ट्रावल षापिल टेस्ट अलग इन ऐरिया टेस्ट इन हॉटल टेस्ट रुचि विविधा ऐरिया परचय पड़ता पटू अब इतना नम्बर ई कुरी चानल भयंर प्रत्येक अब इन नाम श्रद्धि इंपेल कई स्वीट सेगमेंट चले आल्पा स्वीट आलो अब स्वीट लड्डू जिलेबी अलग हलव अब इतने हलव ते नोकियाड़न हलव अलग ओरों स्थल ओरों टाइप हलव अलग ओरों टाइप स्वीट को रुचि कलवर नि क्याम तूको कालिकट अवड़े रुचि चित्री पटू इन ओपर्चूनिटी कुरी चानलू यानिपर सेगमेंटी क्यों या जस्ट जनरल पर इनकी षूटा पटा
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, രണ്ട് തരത്തിൽ നമ്മൾ യൂട്യൂബ് ചാനലിൽ കുക്കറി ചാനലുകൾ ഷൂട്ട് ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒന്ന് ക്യാമറയുടെ മുന്നിൽ നിന്ന് ഷൂട്ട് ചെയ്യുന്നുണ്ട്, രണ്ട് നിങ്ങളുടെ കൈ മാത്രം കാണത്തക്ക രീതിയിൽ പാത്രങ്ങളും ബാക്കിയുള്ളൂ. ഇപ്പം ഈ വോയിസ് ഓവറാണ്, പിന്നെ പറയുന്നതെല്ലാം എന്താണ് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത് അല്ലേ. ഞാൻ കടു കിട്ടു, മുള കിട്ടു, അത് കഴിഞ്ഞിട്ട് എന്താണ് കടു വറുത്ത് കഴിഞ്ഞു, അത് അടുത്ത സാധനം ഇതിലേക്ക് ചേർത്തു, ഇങ്ങനെയൊക്കെ പറഞ്ഞ് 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 പോകുന്ന ചാനലാണ്. എപ്പോഴും പക്ഷേ വ്യൂ കൂടുതലുള്ള ഏതിനായിരിക്കും എന്നറിയോ, എപ്പോഴും നിങ്ങളുടെ ഫേസൂടെ കണ്ടിട്ട് നിങ്ങളെ മൊത്തത്തിൽ കണ്ട് ക്യാമറയിൽ നോക്കി സംസാരിക്കാനുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്തു പോകുന്ന ചാനലുകൾക്കാണ് ഏറ്റവും കൂടുതൽ വ്യൂ ഉള്ളത്. നിങ്ങൾ സംശയം ഉണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓരോ ഫേമസ് ആയിട്ടുള്ള യൂട്യൂബേഴ്സ് കുക്കറി ചാനലിലുണ്ട്, അവരുടെ എല്ലാം ചാനലുകൾ നിങ്ങൾ റഫർ ചെയ്ത് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അടുപ്പ് എന്ന് പറയുന്ന സാധനമാണ്. ഇപ്പോൾ ഒരുപാട് ട്രെൻഡിങ് ആയിട്ടുള്ള നമ്പർ വൺ ആയിട്ടുള്ള യൂട്യൂബ് ചാനലുകൾ, ഞാനിപ്പം ഒരു ചാനലിനെ പേരെടുത്ത് പറഞ്ഞ് ഒരു ഇതുണ്ടാകുന്നില്ല, ഞാനെന്നാലും ഞാൻ പറയാം, പേര് ചില നമ്പർ വൺ ആയിട്ടുള്ള ചാനലുകൾ ഔട്ട്ഡോറിൽ ഷൂട്ട് ചെയ്യുന്നുണ്ട്. വളരെ നല്ല കാര്യമല്ലേ, നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഔട്ട്ഡോറിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കുക്കിംഗ് ചാനൽ ഷൂട്ട് ചെയ്യാൻ പറ്റും നല്ല രീതിയിൽ. ഇപ്പം എല്ലാം മൊബൈലിൽ എടുക്കാവുന്ന കാലമല്ലേ, ഔട്ട്ഡോറിൽ ഷൂട്ട് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഇത്തിരി പറമ്പൊക്കെ ഉണ്ടെങ്കിൽ ഔട്ട്ഡോറിൽ ഷൂട്ട് ചെയ്യാം. ഇനി നിങ്ങൾ ഒരു വില്ലയിലോ ഫ്ലാറ്റിലോ അല്ലെങ്കിൽ ചെറിയ വീടുകളിലോ ഒക്കെ താമസിക്കുന്ന നിങ്ങളുടെ അടുക്കള നല്ല മോഡുലാർ കിച്ചൺ ആണെങ്കിൽ നിങ്ങൾക്ക് അടുക്കളയിൽ ഷൂട്ട് ചെയ്യാൻ പറ്റും. നല്ല അടിപൊളിയായിട്ട് നല്ല കളർഫുൾ ആയിട്ടുള്ള അടുക്കളയൊക്കെയാണെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റും. ഇനി അല്ല, ഈ പഴയ രീതിയിലുള്ള അടുക്കളയാണെങ്കിൽ അതും ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം എന്താ വെച്ചാൽ പഴമയിൽ നിന്ന് നമുക്ക് പലതും ഉൾക്കൊള്ളാനുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ആ ചാനൽ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും. അപ്പം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇന്ന് നിങ്ങൾ ചെയ്യുന്ന വീഡിയോയിൽ നല്ല ക്ലാരിറ്റി ഉണ്ടാവണം. നിങ്ങൾ ചേർക്കുന്ന ഓരോ വിഭവങ്ങളും പറഞ്ഞുകൊണ്ട് വേണം ചേർക്കാൻ. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ എന്താണല്ലോ, നിങ്ങളെല്ലാം ഓർഗനൈസ്ഡ് ആയിട്ട് വയ്ക്കണം. ഇപ്പോൾ നിങ്ങൾ ഉപ്പ് എടുത്തിട്ട് മഞ്ഞപ്പൊടി എടുക്കാൻ ഓടി പോകരുത്, അല്ലെങ്കിൽ മുളക് എടുക്കാൻ ഓടി പോകരുത്. ഇതെല്ലാം നിങ്ങൾ ഇതിനു മുമ്പ് പ്ലാൻഡ് ആയിട്ട് ഇങ്ങനെ അടുക്കി വെച്ചിട്ട് ക്യാമറയിൽ കിട്ടത്തക്ക രീതിയിൽ, ഇനി ആ ക്യാമറ കാണുന്ന ഭാഗം എത്രത്തോളം ഉണ്ടെന്ന് വെച്ചാൽ അവിടെ നല്ല വൃത്തിയായിട്ട് നല്ല അടിപൊളിയായിട്ട് എടുത്തിട്ട് ഷൂട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ ഇപ്പോൾ ഒരു ദിവസം ഈ കുക്കിംഗ് ചാനലിൻ്റെ വലിയൊരു ഗുണം എന്താണെന്ന് അറിയാം, ഇപ്പം ഞങ്ങളൊക്കെ യൂട്യൂബ് ചെയ്യുമ്പോഴത്തേക്കും ഒരു ദിവസം നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒന്നോ രണ്ടോ വീഡിയോകളേ ഉള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ത്രെഡ് നമുക്കില്ല, അല്ലെങ്കിൽ അടുത്ത ത്രെഡ് അന്വേഷിക്കണം, അത് എഴുതണം, അല്ലെങ്കിൽ പ്രിപ്പയർ ചെയ്യണം, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. കുക്കറി ചാനലിന് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. കാരണം എന്താണെന്നറിയോ, കുക്കറി ചാനലിൽ നിങ്ങൾ ലേഡീസ് ആണെങ്കിൽ തീർച്ചയായിട്ടും വീട്ടിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന, ഒരു ദിവസം രണ്ടോ മൂന്നോ നാലോ കറികളൊക്കെ വയ്ക്കുന്ന വീടുകളുണ്ടാവും. അപ്പം വെജും നോൺ വെജും ഒക്കെ ആയിട്ട് ഒരുപാട് വിഭവങ്ങളുണ്ടാവും. അപ്പം നിങ്ങളെ സംബന്ധിച്ച് അത് വലിയ ആയാസകരമായിട്ടുള്ളൊരു കാര്യമല്ല. ഇപ്പം അമ്മ മകൾക്ക് പറഞ്ഞു കൊടുക്കുന്നു, അല്ലെ വലിയമ്മ കൊച്ചുമോൾക്ക് പറഞ്ഞു കൊടുക്കുന്നതോ ഒക്കെ ആയിട്ട് നിങ്ങളെ എടുത്താൽ മതി. അപ്പം നന്നായിട്ട് റെക്കോർഡ് ചെയ്യാൻ അറിയാവുന്ന ഒരാളുടെ സഹായത്തോടെ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു ദിവസം തന്നെ നാലോ അഞ്ചോ ഷൂട്ടുകൾ നിങ്ങൾക്ക് ഒരേ സമയം ഡ്രസ്സ് കോസ്റ്റ്യൂം മാറി നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. കുക്കറി ചാനൽ വളരെ സക്സസ് ആയിട്ടുള്ള ചാനലാണ്. പക്ഷേ ഒരു നെഗറ്റീവ് ഞാൻ ഇപ്പോഴേ ഒന്ന് പറയാം, അത് നെഗറ്റീവല്ല, നിങ്ങൾക്ക് ഫോർ യുവർ ജസ്റ്റ് നോളജ് ഞാൻ പറയാം. അതിന് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് കോസ്റ്റ് വരുന്നത് നിങ്ങളെ ഈ ഇതിനകത്ത് കാണിക്കാൻ, ഇപ്പോൾ ബീഫാണെങ്കിൽ ബീഫ് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പർപ്പസ് നിങ്ങൾ കൂടുതലും മേടിക്കേണ്ടി വരില്ല. ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സോസും കാര്യങ്ങളൊക്കെ നിങ്ങൾ മേടിക്കേണ്ടി വരും. പക്ഷേ നിങ്ങൾക്ക് തന്നെ യൂസ് ചെയ്യാവുന്ന കാര്യമാണ്, അത് ഒരു നെഗറ്റീവ് അല്ല. എങ്കിലും ഞാനൊരു പറയാൻ പലരും പറഞ്ഞു കേട്ടിട്ടുള്ളൊരു നെഗറ്റീവ് എന്നുള്ള നിലയ്ക്ക് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പം കുക്കറി ചാനൽ വളരെ വലിയ ഒരു ചാനലാണ്, നിങ്ങൾക്ക് വളരെ ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഒരു മേഖലയാണ്. നിങ്ങൾക്ക് നന്നായിട്ട് കുക്ക് ചെയ്യാൻ അറിയാമെങ്കിൽ, അല്ലെങ്കിൽ കുക്കിങ്ങിലേക്ക് കടന്നു വരുന്ന ഒരാളാണെങ്കിൽ പോലും നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും. പിന്നെ ഒരു ഒരു കാര്യമാണ് ഞാൻ വിട്ടുപോയി, പറഞ്ഞു വന്നപ്പോഴത് വിട്ടുപോയത്. ഇപ്പോൾ കുട്ടികളുടെ ഏരിയ നിങ്ങളത് തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ ചെറിയ ഫാമിലി ആയിട്ട് എല്ലാവരും മൈക്രോ ഫാമിലിയാണ്. അപ്പം അച്ഛനമ്മ കുട്ടിയായിട്ട് ഇപ്പോൾ ജോലിയുടെ റിലേറ്റഡ് ആയിട്ട് ഇപ്പോൾ എറണാകുളത്തോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തോ കൊച്ചിയിലോ കോഴിക്കോടോ ഒക്കെ താമസിക്കുന്ന ആളുകളുണ്ടാവും. അവർ എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ എന്ത് ചെയ്യും, നേരെ യൂട്യൂബിൽ നോക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പിള്ളേർക്ക് എപ്പോഴും ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡുകൾ, ഇപ്പോൾ 6 മാസം മുതൽ 1 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക്, അല്ലെങ്കിൽ 1 വയസ്സ് മുതൽ 3 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കുറുക്കോ ഫുഡോ ഒക്കെ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റുവാണെങ്കിൽ, തീർച്ചയായിട്ടും അങ്ങനെ ചെയ്തെടുക്കാൻ നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ നിങ്ങളുടെ ചാനൽ വളരെ ഹിറ്റാവും, ആളുകൾ നിങ്ങളുടെ ചാനൽ കാണും. ഇതിപ്പോൾ എങ്ങനെയാണെന്നറിയോ, യൂട്യൂബിലേക്ക് സെർച്ചിലൂടെ ഒരു ചാനലിലേക്ക് വരുന്നത് വളരെ അപൂർവമായിട്ടുള്ളൂ. നമ്മളിപ്പോൾ ഇങ്ങനെ യൂട്യൂബിൻ്റെ ഹോമൊക്കെ എടുത്ത് നോക്കുമ്പോഴത്തേക്കും നിങ്ങളുടെ ഒരു സജഷൻ ആയിട്ട് വരുന്നു, അത് ക്യാച്ചിങ് ആയിട്ടുള്ള, പിന്നെ ഞാൻ ഒരു ഇത് പറഞ്ഞപ്പോൾ ഒരു കാര്യം വിട്ടുപോയി, നിങ്ങൾ ചെയ്യുന്ന വീഡിയോസിനെല്ലാം നല്ല അടിപൊളി തംബ്നെയിൽസ് ഇടാൻ നോക്കുക, ഇടാൻ ശ്രദ്ധിക്കുക. കാരണം എന്താണെന്ന് അറിയോ, നിങ്ങളിപ്പോൾ ഒരു മീൻ കറിയാണ് വയ്ക്കുന്നത്, ആ മീൻ കറി കണ്ടാൽ വിശന്നിരിക്കുന്ന ഒരാളെ സംബന്ധിച്ച് അതിൽ ക്ലിക്ക് ചെയ്യാൻ തോന്നണം, അതാണ് അതിൻ്റെ ലോജിക്ക് എന്ന് പറയുക അല്ലേ. അപ്പോൾ ആ ഒരു സാധനം നല്ല അടിപൊളിയായിട്ട് ഒരു തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യുക, അതിനുള്ള ആപ്ലിക്കേഷൻസൊക്കെ ഞാൻ പിന്നെ പരിചയപ്പെടുത്താം. അപ്പോൾ അത് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അതെടുത്ത് നോക്കുക. ഈ തംബ്നെയിലാണ് മിക്ക വീഡിയോസിനെയും ക്ലിക്ക് ചെയ്യാൻ ആൾക്കാരെ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകം.
അപ്പം പിള്ളേരുടെ ഫുഡ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ യുണീക്കായിട്ട് അത് ചെയ്തു പോകാൻ പറ്റും, വളരെ നല്ലതാണ്. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ചാനലിലേക്ക് നിങ്ങളുടെ അമ്മമാരുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇത്തിരി സീനിയർ സിറ്റിസൺ ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരെ ഒന്ന് ഉൾക്കൊള്ളിക്കാനൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ അവരുടെ പൊടിക്കൈകളോ കാര്യങ്ങളോ ഒക്കെ, അല്ലേ, ചിലർ മീൻകറി വെക്കുമ്പം കുടംപുളി ഇട്ട് വെക്കുന്ന ആളുകളുണ്ട്, ചിലർ മാങ്ങ ഇട്ട് വെക്കുന്ന ആൾക്കാരുണ്ട്, ചിലർ ചാറോടെ വെക്കുന്നവരുണ്ട്, എന്താ പറയുക, ചിലർ മുളക് പൊടി കൂടുതലിട്ട് ചുമന്ന കളറിലുള്ള മീൻകറിയും മഞ്ഞ കളറിലുള്ള മീൻകറിയും അല്ലെ തേങ്ങ അരച്ച് വെക്കുന്ന മീൻകറി, ഇങ്ങനെ ഒരുപാട് വെറൈറ്റി ഓഫ് മീൻകറികളുണ്ട് അല്ലേ. ഇപ്പോൾ പറയുമ്പോൾ തന്നെ നമുക്കൊരു എന്താ പറയുക ഒരു ഫീൽ ഉണ്ടാകുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്ന വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ യൂട്യൂബിലൂടെ ഈ ചാനലിലൂടെ മുന്നോട്ട് പ്രേക്ഷകരുടെ മുന്നിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അത് നിങ്ങൾക്ക് വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് തീർച്ചയായിട്ടും. അപ്പോൾ ഈ അവസരം ഒരിക്കലും പാഴാക്കാണ്ടിരിക്കുക. നല്ലൊരു ചാനൽ നിങ്ങളെ നല്ലൊരു റവന്യൂ നിങ്ങളുടെ ചാനലിലൂടെ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അപ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏത് അവസരവും തുടക്കം സ്റ്റേജുണ്ട്. അപ്പോൾ ഈ എഡിറ്റിങ് കാര്യങ്ങളൊക്കെ നിങ്ങൾ പുറത്തു കൊടുത്ത് ചെയ്യിപ്പിക്കുക, തന്നെത്താൻ ചെയ്യാൻ ശ്രദ്ധിക്കുക. കാരണം എന്തെന്നറിയോ, ഇപ്പം യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന ഒരാളെ സംബന്ധിച്ച് എഡിറ്റ് ചെയ്യാനൊക്കെ ഉള്ള വളരെ വെല്ലുവിളിയായിട്ട് പലരും പറയാറുണ്ട്. പക്ഷേ തന്നെ ചെയ്തു പഠിക്കുമ്പോൾ ഏതൊരു ഫേമസ് ആയിട്ടുള്ള സക്സസ് ആയിട്ടുള്ള യൂട്യൂബറെ നോക്കിയാലും അറിയാം, അവരുടെ ആദ്യകാല വീഡിയോകൾ നിങ്ങൾ കണ്ടു നോക്കുക, വളരെ എന്താ പറയുക സാധാരണ നിലയ്ക്ക് തുടങ്ങിയ ആളുകളാണ്. ചെറുതായിട്ട് എഡിറ്റ് ചെയ്ത് ഒരുപാട് തെറ്റുകളൊക്കെ പറഞ്ഞ് അല്ലെങ്കിൽ കട്ട് ചെയ്ത് ജോയിൻ്റ് ആയിട്ട് ഷോട്ടുകൾ എടുത്ത ആളുകളായിരിക്കാം. അപ്പം നിങ്ങളും മടിച്ചു നിൽക്കേണ്ട, ആദ്യം തുടങ്ങാനുള്ളതും മടിയുള്ളൂ. അപ്പം എല്ലാവർക്കും യൂട്യൂബിലേക്ക് കടന്നു വന്ന് സക്സസ് ആകാൻ സാധിക്കട്ടെ. അപ്പോൾ തീർച്ചയായിട്ടും യൂട്യൂബിൽ കുക്കറി ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന മറ്റൊരു ടോപ്പിക്കുമായിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നമസ്കാരം. ബൈ ഗൈസ്, താങ്ക് യു.